അറിവിന്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആകാം. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്രയും വേഗം എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. കേരള പി എസ് ഡി വിജ്ഞാപനമാണ്, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. എസ് ടി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ കഴിയുക. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കോമ്പസിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. കേരള പി എസ് ഡി വിജ്ഞാപനമാണ്. കാറ്റഗറി നമ്പർ വരുന്നത് 92/2022, 93/2022 എന്നീ രണ്ട് കാറ്റഗറി നമ്പർ പ്രകാരം 500 വേക്കൻസി ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 18 വരെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് 20,000 രൂപ മുതൽ 45,800 രൂപ വരെ ലഭിക്കുന്ന ശമ്പള സ്കെയിലാണ് നിയമനം ലഭിക്കുക. ആകെ 500 വേക്കൻസി ഉണ്ട്. 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അപേക്ഷിക്കാനുള്ള യോഗ്യത എസ് എൽ സി ആണ്. പുരുഷന്മാർക്കും വനിതകൾക്കും ഒരേപോലെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് മിനിമം 159 സെന്റിമീറ്റർ ഹൈറ്റും മിനിമം 75 സെന്റിമീറ്റർ ചെസ്റ്റ് അളവും ഉണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന വനിതകൾക്ക് മിനിമം 150 സെന്റിമീറ്റർ ഹൈറ്റും ഉണ്ടായിരിക്കണം. കൂടാതെ ഫിസിക്കൽ എലിജിബിലിറ്റി ടെസ്റ്റ് ഉണ്ട്. യൂണിഫോം ഫോഴ്സ് ആയതുകൊണ്ട് തന്നെ ഫിസിക്കൽ എലിജിബിലിറ്റി ടെസ്റ്റ് ഉണ്ട്. അപേക്ഷിക്കുന്ന പുരുഷന്മാർ 100 മീറ്റർ റണ് 14 സെക്കൻഡ് കൊണ്ടും ഹൈ ജമ്പ് 132.2 സെന്റിമീറ്ററും ലോങ് ജമ്പ് 457.2 സെന്റിമീറ്ററും ഫുട്ടിംഗ് ദ ഷോട്ട് 609.6 സെന്റിമീറ്ററും ത്രോയിങ് ദ ക്രിക്കറ്റ് ബോൾ 6096 സെന്റിമീറ്ററും റോപ്പ് ക്ലൈംബിംഗ് കൈ മാത്രം ഉപയോഗിച്ച് 365.8 സെന്റിമീറ്ററും പുള്ളപ്പ് 8 ടൈംസും 1500 മീറ്റർ റണ് 5 മിനിറ്റ് 44 സെക്കൻഡ് കൊണ്ടും കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പോൾ പറഞ്ഞ 8 എണ്ണത്തിൽ മിനിമം 3 എണ്ണമെങ്കിലും പാസ്സായവർ മാത്രമാണ് ഫിസിക്കൽ എലിജിബിലിറ്റി ടെസ്റ്റിൽ പാസ്സാവുകയുള്ളൂ. റിട്ടേൺ ടെസ്റ്റും ഫിസിക്കൽ എലിജിബിലിറ്റി ടെസ്റ്റും ഉണ്ടായിരിക്കും. അപേക്ഷിക്കുന്ന വനിതകൾക്കുള്ള ഫിസിക്കൽ എലിജിബിലിറ്റി ടെസ്റ്റ് ഇനി പറയുന്നതാണ്. 100 മീറ്റർ റണ് 17 സെക്കൻഡും ഹൈ ജമ്പ് 106 സെന്റിമീറ്ററും ലോങ് ജമ്പ് 305 സെന്റിമീറ്ററും ഫുട്ടിംഗ് ദ ഷോട്ട് 4000 ഗ്രാം വരുന്നത് 400 സെന്റിമീറ്ററും 200 മീറ്റർ റണ് 36 സെക്കൻഡും ത്രോയിങ് ദ ക്രിക്കറ്റ് ബാൾ 1400 സെന്റിമീറ്ററും ഷട്ടിൽ റൈസ് 26 സെക്കൻഡും പുള്ളപ്പ് 8 ടൈംസും സ്കിപ്പിംഗ് 80 ടൈംസും എടുക്കാൻ കഴിവുള്ളവരായിരിക്കണം. ഇപ്പോൾ പറഞ്ഞ 9 എണ്ണത്തിൽ 3 എണ്ണം പാസ്സായ ഫിസിക്കൽ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാകുന്നതാണ്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 18 വരെയാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കോമ്പസിലും നൽകിയിട്ടുണ്ട്. അതുവഴിക്കായി അപ്ലൈ ചെയ്യാവുന്നതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജിലാണ് ആദ്യം എത്തുക. അതിൽ നോട്ടിഫിക്കേഷന്റെ ഷോർട്ട് ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. അത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപ്ലൈ ഓൺലൈന് നേരെയുള്ള ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ പങ്കുവെക്കാവുന്നതാണ്. കേരള പി എസ് സിയുടെ വിജ്ഞാപനമാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടനും എനേബിൾ ചെയ്യുക. താങ്ക് യു.